അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതുന്ന സമയം അതാണ് തുടക്കം. കാലത്തിന്റെ ഓരോ സ്പന്ദനത്തിനും ബ്ലാസ്റ്റേഴ്സ് അടുത്ത പ്രയാണത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. ജിങ്കനില്ലാത്ത ഡിഫൻസിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് അതിനിർണായകമായ നീക്കമാണ് നടത്തിയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ നിരീക്ഷണങ്ങൾ തെറ്റിയില്ല. സിംബാവയിൽ നിന്ന് അവൻ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് ഭരിക്കാൻ എത്തിയിരിക്കുകയാണ് ദ ഗോൾഡൻ വാരിയർ കോസ്റ്റാന ഹൊമെനെൻസു. നമ്മൾ വളരെയേറെ പ്രതീക്ഷിച്ചിരുന്ന രണ്ട് താരങ്ങളാണ് കോസ്റ്റയും അതുപോലെ തന്നെ ഗ്യാരി ഹൂപ്പർ. ഗ്യാരി ഹൂപ്പറിന്റെ കാര്യം ഫൈനലി കൺഫേം ആയി കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് തുടർച്ചയായി നമ്മൾ അടുത്ത ഫോറിൻ സൈനിങ്ങിനായി കാത്തിരുന്ന താരമാണ് ഈ കോസ്റ്റ. കാലമേ നിനക്കറിയില്ല കാത്തിരിപ്പിന്റെ വേദന. ബ്ലാസ്റ്റേഴ്സ് ഒരുപോലെ ഉറ്റുനോക്കിയ ഒരു താരമായിരുന്നു കോസ്റ്റ. ജിങ്കനില്ലാത്ത ഡിഫൻസിൽ വലിയൊരു ഓളം ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന ഒറ്റ മനുഷ്യനാണ് കോസ്റ്റ. അപ്പൊ എന്തായാലും അടുത്ത സീസണിൽ വലിയ വലിയ പ്രതീക്ഷകളാണ് നമ്മൾ ഈ ഒരു താരത്തിന് കൽപ്പിക്കുന്നത്. കാരണം സിംബാവെ ദേശീയ ടീമിലും ക്രഞ്ച് ഫസ്റ്റ് ലീഗിലും സെഗുണ്ട ലീഗിലും അങ്ങനെ വലിയ വലിയ ലീഗുകളിലൊക്കെ കളിച്ച് എക്സ്പീരിയൻസ്ഡ് ആയി ഒരു ഡിഫൻഡർ എന്ന നിലയ്ക്ക് രണ്ടും മൂന്നും ഗോളൊക്കെയാണ് ഈ ഒരു താരം ഫസ്റ്റ് ഡിവിഷൻ ലീഗിൽ തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. അത്രമാത്രം ക്വാളിറ്റി പ്ലെയർ ആണ് നമ്മുടെ കരോളിസ് കിങ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്രമാത്രം ക്വാളിറ്റി പ്ലെയേഴ്സ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിട്ടുണ്ടെങ്കിൽ വലിയൊരു സല്യൂട്ട് കൊടുക്കണമെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ദൈവമായ കരോളിസ് കിങ്സിന് വലിയൊരു സല്യൂട്ട് കൊടുക്കേണ്ടി വരും. കാലത്തിന്റെ വർണ്ണാഭമായ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും പോലെ ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഡിഫൻസ് കോട്ട കീഴടക്കാൻ അങ്ങ് സിംബാവയിൽ നിന്ന് അവൻ എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ അത്രത്തോളം റേഞ്ച് മനസ്സിലാക്കുക. നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് മാറി. ഇതുവരെ കണ്ടതൊന്നും ബ്ലാസ്റ്റേഴ്സിന്റെ കളിയല്ല. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് കളി. ഇനി വരാൻ പോണ പൂരം ഞാൻ പറഞ്ഞറിയിക്കുന്നതിൽ അർത്ഥമില്ല. സോ എന്തായാലും ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഏറ്റവും മികച്ച എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെ അവരുടെ ഡിഫൻഡറായ കോസ്റ്റാന ഹൊമെനെൻസിനെ എത്തിച്ചിരിക്കുകയാണ്. സോ എന്തായാലും ഇന്ന് എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും വളരെയധികം സന്തോഷം നിറഞ്ഞിരിക്കുകയാണ്. ഇനി എല്ലാം നല്ലതിന് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇന്നത്തെ സൈനിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ അത് തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്തുക. സോ മറ്റൊരു ദിവസം വരുമ്പോഴത്തേക്കും ബൈ.